നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസമാണ് ചിന്താവാരിക എഡിറ്ററായ മുൻ മന്ത്രിയും പാർട്ടി ബുദ്ധിജീവിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമൊക്കെയായ ഡോക്ടർ തോമസ് ഐസക് ചിന്ത എന്ന വാരികയിൽ ഒരു ലേഖനം എഴുതിയത്. സംഗതി സർക്കാരിനെ ഭേഷ കുറ്റപ്പെടുത്തുന്നതായിരുന്നു. അത് വാർത്തയാവുകയും ചെയ്തു. പാർട്ടിയുടെ ബുദ്ധിജീവിയും മുതിർന്ന നേതാവുമായ തോമസ് ഐസക് ഭരണയന്ത്രം തുരുമ്പിച്ചു എന്ന് തുറന്നെഴുതിയത് അത്ര ചെറിയ സംഭവമല്ലല്ലോ. ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് വിമർശിക്കുന്ന പൊതുജനം പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ശരിവയ്ക്കുന്നതല്ലേ? വൻകിട വികസന പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നും സേവന മേഖലയെക്കുറിച്ച് ജനങ്ങളുടെ പരാതികൾ കൂടി വരികയാണ് എന്നുമാണ് ചിന്തയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ തോമസ് ഐസക് കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഭരണപരിഷ്കാര കമ്മീഷന് അധ്യക്ഷ സ്ഥാനം മനസ്സിൽ കണ്ടോ മറ്റോ എഴുതിയതോ, അതുമല്ലെങ്കിൽ പൊതുജനത്തെ പോലെ മനസ്സുമെടുത്തിട്ടോ എഴുതിപ്പോയ വരികളിൽ ഖേദം പ്രകടിപ്പിക്കും പോലെ ചിലത് പിന്നാലെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ് ബുദ്ധിജീവി തോമസ് ഐസക്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചിന്താവാരികയിൽ എഴുതിയ രൂക്ഷ വിമർശനങ്ങളിൽ ചിലത് ഇതാണ്. കേരളത്തിലെ ഭരണത്തിന്റെ പരിമിതികളിൽ ഒന്നാണ് നീണ്ടുപോകുന്ന പദ്ധതികൾ. വൻകിട പ്രോജക്റ്റുകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിന് ഭരണയന്ത്രം പ്രാപ്തമല്ല. സേവന നിലവാരത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ പരാതികൾ ഏറുകയാണ്. വ്യവസായ പ്രോത്സാഹന ഏജൻസികളുടെ പ്രവർത്തനം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പിന്നിലാണ്. റെഗുലേറ്ററി വകുപ്പുകൾ പലപ്പോഴും ജനവിരുദ്ധമാകുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ അഴിച്ചുപണി ഇപ്പോഴും പ്രായോഗിക പദ്ധതിയായിട്ടില്ല. ഭിന്നശേഷി വയോജന സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ എങ്ങനെ മാറ്റാം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ എങ്ങനെ കുറയ്ക്കാം എന്നീ വിഷയങ്ങളും സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പിന്നെ കാർഷിക മേഖലയിലെ വളർച്ച രൂക്ഷമായ മുരടിപ്പിൽ തുടരുകയാണ്. ഇതാണ് തോമസ് ഐസക് എഴുതിയ ലേഖനത്തിലെ രൂക്ഷ വിമർശനങ്ങൾ അല്ലെങ്കിൽ തുറന്നുപറച്ചിലുകൾ. എന്നാൽ തൊട്ടു പിന്നാലെ ഫേസ്ബുക്കിൽ പറഞ്ഞതോ കർഷകരെ അവഗണിക്കുന്നു എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമം. നെൽകൃഷിക്ക് ഇത്രയധികം സഹായം മറ്റെവിടെയുമില്ല എന്ന്. ഇതിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് സഖാവേ? ഇത്തിരി ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ളയാളല്ലേ, അല്പം നിലപാടുറപ്പ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. ക്ഷമിക്കണം, CPM നേതാക്കളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നത് മറ്റൊരു മണ്ടത്തരമല്ലേ, ഓർത്തില്ല. നെല്ല് സംഭരണ വിവാദത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി എന്ന തലക്കെട്ടോടെയാണ് നീണ്ട കുറിപ്പ് തോമസ് ഐസക് എഴുതിയിരിക്കുന്നത്. ചിന്താവാരികയിൽ പറഞ്ഞതിൻ്റെ ഒരു ഉളുപ്പും എഴുത്തിലില്ലെന്ന് മാത്രമല്ല, ഇവിടെ കൃഷി, പ്രത്യേകിച്ച് നെൽകൃഷി, സമ്പൂർണ്ണ വിജയമാണെന്ന് തള്ളുകയും ചെയ്യുന്നു. മിക്കവാറും പാർട്ടി സെക്രട്ടറി രണ്ട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മലക്കം അറിയില്ലല്ലോ. അതുമല്ലെങ്കിൽ ആകെ കുഴപ്പമായി എന്ന് സ്വയം തോന്നി സർക്കാരിനെ സുഖിപ്പിക്കാമെന്ന് കരുതി കാണും. അതുമല്ലെങ്കിൽ ചിന്താവാരികയൊന്നും അധികം ആളുകൾ വായിക്കില്ല എന്ന് കരുതിയാവാം. പരിക്കുകൾ പറ്റാതെ തള്ളുമായി ഇറങ്ങിയത് നടൻ കൃഷ്ണപ്രസാദിന് നെല്ല് സംഭരണത്തിൻ്റെ പണം ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത് വസ്തുതാവിരുദ്ധം. ജൂലൈ മാസത്തിൽ തന്നെ അദ്ദേഹത്തിന് പണം കിട്ടി. പിന്നെയും എന്തിന് തനിക്ക് പണം കിട്ടിയില്ല എന്ന് നടൻ ജയസൂര്യയോട് പരാതിപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. കാര്യങ്ങൾ വ്യക്തമായ സ്ഥിതിക്ക് വിവാദം അവിടെ അവസാനിക്കേണ്ടിയിരുന്നു. എന്നാൽ ഓരോരോ പുതിയ കാര്യങ്ങൾ പറഞ്ഞ് മാധ്യമ മണ്ഡലത്തിൽ നെൽകൃഷിക്കാരോടുള്ള വിവേചന കഥകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ബുദ്ധിജീവി നേതാവിൻ്റെ വരികൾ. നല്ലൊരു ശതമാനം ആളുകളും അസംഘടിത മേഖലയിൽ ജീവിക്കുന്ന രാജ്യത്ത് ഡിജിറ്റൽ മണി മണ്ടത്തരമാണ് എന്ന് സ്ഥാപിച്ച ബുദ്ധിമാനാണ് എന്നത് വീണ്ടും മറന്നു. ഡിജിറ്റൽ പണമിടപാട് ഇന്ത്യ പോലൊരു രാജ്യത്ത് പൂർണ്ണ പരാജയമാവുമെന്നും മീൻ വിൽക്കുന്നവരും തെരുവ് കച്ചവടക്കാരും ഇതൊന്നും ഉപയോഗിക്കില്ല എന്നും പറഞ്ഞ തോമസ് ഐസക്കിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ കൃഷിക്കാർക്ക് കൊടുക്കുന്ന സഹായത്തിൻ്റെ കണക്കൊക്കെ പതിവ് പോലെ നിരത്തിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും നെൽകൃഷിക്കാർക്ക് ഇത്രയും വലിയ സഹായം ലഭിക്കുന്നില്ല എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. രസം അതല്ല, കൂട്ടത്തിൽ ചിന്താവാരികയിൽ പറഞ്ഞ വരികൾ ഒടുവിലായി ആവർത്തിക്കുന്നുണ്ട്. അതായത് സാറിനെ ആരും ഇരട്ട നിലപാടെടുത്തു എന്ന് പറഞ്ഞ് വിമർശിക്കേണ്ട എന്ന്. സംഭവം മികച്ചതുമാണ് എന്നാൽ കുഴപ്പവുമുണ്ട് എന്ന നല്ല മികച്ച നിലപാട്. അതിങ്ങനെയാണ് പറയുന്നത്. എന്നാലും കൃഷി വേണ്ടത്ര ആദായകരമാവുന്നില്ല, ഇത്രയും പറഞ്ഞതിന് ശേഷമാണ്. ഉയർന്ന ചെലവും താഴ്ന്ന ഉൽപ്പാദനക്ഷമതയുമാണ് ഇതിന് കാരണം. ചെലവ് കുറയ്ക്കുന്നതിന് യന്ത്രവൽക്കരണം വേണം, അതോടൊപ്പം ഉൽപ്പാദനക്ഷമത ഉയരുകയും വേണം. ഇവർ യന്ത്രത്തിനൊക്കെ എതിരല്ലേ ഈ CPM കാർ? അപ്പോൾ തൊഴിലാളികളുടെ ജോലി പോവില്ലേ യന്ത്രങ്ങൾ വന്നാൽ? ആ അതൊക്കെ പണ്ട് ഇസ്രയേലിലൊക്കെ പോയി ആധുനിക കൃഷി പഠിച്ചിട്ട് ഈ യന്ത്രപരിപാടി ഇവിടെ നടപ്പാക്കുന്ന കാര്യം എന്തായി സഖാവേ? തീർന്നില്ല സഖാവ്. അവസാനം തള്ളുന്നത് ഇത്, മികച്ച കൃഷിക്കാരുടെ രീതികൾ സാർവത്രികമാക്കണം, അതിനായിരിക്കണം ആനുകൂല്യങ്ങൾ നൽകേണ്ടത്. ഉൽപ്പാദനക്ഷമത ഉയർത്താതെ കേരളത്തിലെ നെൽകൃഷിയെ പിടിച്ചു നിർത്താനാവില്ല എന്ന്.
ഇതിപ്പോൾ നമ്മളോടാണോ പറയുന്നത്? ഇതങ്ങ് മന്ത്രിയോടും വേണ്ടപ്പെട്ടവരോടും പറഞ്ഞാൽ പോരെ? ഈ മേൽ പറഞ്ഞ ക്ഷമത ആരാണ് ഉയർത്തേണ്ടത്? ഈ മികച്ച കൃഷിരീതി സാർവത്രികമാക്കേണ്ടത് ഈ തള്ളൊക്കെ വായിക്കുന്ന കേട്ടറിയുന്ന ജനങ്ങളാണോ നമ്മളാണോ? എന്ത് ന്യായം പറഞ്ഞാലും നെല്ല് സംഭരിച്ച ശേഷം അവരുടെ തുക മാസങ്ങളോളം കൊടുക്കാതിരിക്കുക, അതുമാത്രമല്ല അതിനുശേഷം ലോണായിട്ട് കൊടുക്കുക, ഇതൊക്കെ എന്ത് ന്യായമാണുള്ളത്? മറ്റൊരു കാര്യം, കഴിഞ്ഞ 3 വർഷമായി സർക്കാർ വിവിധ സ്കീമുകളിൽ കർഷകർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ വല്ലതും നൽകിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് കണക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊന്നും കർഷകരെ ബാധിക്കുന്നില്ല. സ്വന്തം വയറ്റിപ്പിഴപ്പിനായി നിലനിൽപ്പിനായി കളിക്കുന്ന 3-ാം കിട രാഷ്ട്രീയം മാത്രമാണിത്. കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈറ്റ്.